മൈസൂർ ആസ്ഥാനമായുള്ള ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പീച്ച് ആൻഡ് ഹിയറിംഗിന്റെ സംസ്ഥാനത്തെ ആദ്യ കേന്ദ്രം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ചുങ്കത്തറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ആരംഭിക്കുന്നു. ഇതിന്റെ ഭാഗമായി 5 വർഷത്തേക്കുള്ള ധാരണാപത്രത്തിൽ ഇരുവിഭാഗവും ഒപ്പിട്ടു. പക്ഷാഘാതത്തെ തുടർന്ന് സംസാര വൈകല്യം നേരിട്ടവർക്കുള്ള തെറാപ്പികൾ, നവജാത ശിശുക്കളിലെ കേൾവി പരിശോധന എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ലോക കേൾവി ദിനമായ മാർച്ച് 3-ന് നിലമ്പൂരിൽ പദ്ധതിക്ക് തുടക്കമിടാനാണ് തീരുമാനം. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പീച്ച് ആൻഡ് ഹിയറിംഗ്. ആദ്യഘട്ടമായി 1 കോടി രൂപയുടെ മെഡിക്കൽ ഉപകരണങ്ങളും 2 ഓഡിയോളജിസ്റ്റ്, സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്നിവരെയുമാണ് സ്ഥാപനം നൽകുക. നവജാത ശിശുക്കളിലെ കേൾവി പരിശോധന നടത്തുന്നതിലൂടെ ഓട്ടിസം ഉൾപ്പെടെ രോഗസാധ്യതകളെ മുൻകൂട്ടി കണ്ടെത്താനും ചികിത്സാ സൌകര്യങ്ങൾ ഒരുക്കുന്നതിനും പദ്ധതി ഗുണകരമാകും. ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, അധ്യാപകർ എന്നിവർക്ക് ബോധവൽക്കരണവും വിദ്യാർത്ഥികളിൽ കേൾവി പരിശോധന എന്നിവയും ഇതോടനുബന്ധിച്ച് നടപ്പിലാക്കും. E4 ന്യൂസ്, ചുങ്കത്തറ. E4 മീഡിയ, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.